ഞാനിപ്പോൾ ഉള്ളത് ചെന്നൈ ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ്. ഞാനിപ്പോൾ ഒരു റൈഡ് പോവുകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ എങ്ങോട്ടാണ് എങ്ങനെയാണെന്നുള്ളത് എന്തായാലും നിങ്ങൾ അടുത്ത വീഡിയോ മുതൽ എന്തായാലും അറിയും. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നത് ഒരുപാട് എന്താ പറയുക, ഒരുപാട് റിസ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി സ്വന്തം കണ്ടുപിടിച്ച് വന്നൊരു വഴിയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടെ പറഞ്ഞു തരാം. ഞാനിപ്പോൾ പോകുന്ന രാജ്യം എന്തായാലും അടുത്ത വീഡിയോയിൽ എനിക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. ഇപ്പോൾ നിലവിൽ ഞാനിപ്പോൾ കേരളത്തിൽ നിന്ന് പോകാം എന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ അവിടെ ടിക്കറ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ്. എനിക്ക് ഉറച്ച് പറയാൻ പറ്റില്ല. നിങ്ങൾ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഹെഡ്സെറ്റ് എടുത്ത് വെച്ചോ. എയർപോർട്ടിനുള്ളിലാണ് ഇരിക്കുന്നത് കേട്ടോ, അപ്പം ഉറച്ച് സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് വിസ ഫ്രീ ആയിട്ടുള്ള കുറേ രാജ്യങ്ങളുണ്ട്. അപ്പം മാക്സിമം ട്രാവൽ ചെയ്യാനായിട്ട് ആഗ്രഹിച്ച് ആരെങ്കിലും നിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് തിരഞ്ഞെടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ടിക്കറ്റ് റേറ്റ് നമ്മുടെ കേരളത്തിനെ അപേക്ഷിച്ച് ചെന്നൈ അതുപോലെ ഗോവ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് റേറ്റ് കുറവാണ്, കുറച്ച് നല്ല റേറ്റ് കുറവാണ്. ഇപ്പം ഞാൻ നോക്കിയ ഈ രാജ്യത്തിൽ പോലും എനിക്ക് ആദ്യം കേരളത്തിൽ, അതായത് ട്രിവാൻഡ്രത്ത് നോക്കിയപ്പം എനിക്ക് 28,000 രൂപയാണ് ആദ്യം അവിടുത്തെ, അതായത് ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്ന് എനിക്ക് ആദ്യം കാണിച്ചത്. അപ്പം അതായത് അപ്പ് ആൻഡ് ഡൗൺ ആണ്, അപ്പ് ആൻഡ് ഡൗൺ ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള റേറ്റാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് റേറ്റ് കുറവാണ് നമുക്കിവിടെ ചെന്നൈയിൽ നിന്ന് പോകാൻ. ഏകദേശം എനിക്കൊരു 12,500 13 ആ റേഞ്ചേ വന്നുള്ളൂ. 500 രൂപ നമുക്ക് ട്രെയിൻ ടിക്കറ്റിന് വേണ്ടി വരും. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് ചെന്നൈ വരെ ട്രെയിനിലാണ് വന്നത്. അവിടെ നിന്ന് ഇനി ഫ്ലൈറ്റിലാണ് പോകണത്. എൻ്റെ ലൈഫിലെ ആദ്യത്തെ ഫ്ലൈറ്റ് എക്സ്പീരിയൻസ് ആണ് നിങ്ങളിനി കാണാനായിട്ട് പോകണം. കാണാനെന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു വലിയൊരു ബാഗ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. എനിക്കിപ്പം ബാഗാണ് മെയിൻ പ്രശ്നം. ഇനി എത്ര കിലോ അവിടെ അവർ അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിനകത്ത് ഇത് വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. കാര്യം നമ്മൾ ഈ ഒരു റൈഡിന് ഡ്രോൺ കൊണ്ടുപോകണില്ല. ഡ്രോണിൽ ചെറിയൊരു പണി കിട്ടി. പണി നിങ്ങളെല്ലാവരും കണ്ടത് തന്നെയാണ്. അപ്പം അവനങ്ങനെ ഫ്ലൈ ചെയ്യാനായിട്ട് കുറച്ച് പണികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവനെ കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. ബാക്കിയുള്ള എല്ലാ സാധനം എടുത്ത് ഇൻസ്റ്റ ഉൾപ്പെടെ എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇൻസ്റ്റ 360 ഉൾപ്പെടെ എടുത്തിട്ടുണ്ട്. എൻ്റെ എല്ലാം കുട്ടുവിനാണ്. അപ്പോൾ അവൻ്റെ തന്നയിച്ച് വിശ്വസിച്ച് അപ്പം അതുമായിട്ട് പോവുകയാണ്. പിന്നെ ഞാനിപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്യണ വേറൊന്നും കൊണ്ടല്ല. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അതിനെപ്പറ്റി ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടതാണ്. ഞാൻ നിങ്ങളടുത്തോട് അത് പറയണമെന്ന് തോന്നി. ഞാൻ ലഡാക്ക് റൈഡ് പോകുന്നതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരു പാസ്പോർട്ട് കാണിച്ചിട്ട് ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ മനസ്സ് തുറന്നാണ് പറയുന്നത്. അതായത് എൻ്റെ ആഗ്രഹം ആണ് നിങ്ങളുടെ അടുത്ത് എല്ലാവരും കൂടെ പറയണത്. എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അതായത് ഒരു ഇൻ്റർനാഷണൽ റൈഡ് ചെയ്യണം എന്ന ആഗ്രഹമുണ്ട്. ഇനി മുന്നോട്ട് അതാണ് എൻ്റെ ലക്ഷ്യം, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് ടൈം ഒരു എന്താ പറയുക, എൻ്റെ ഒരു ഡ്രീം അതാണ് എന്നാണ് ഞാൻ അന്ന് പറഞ്ഞത്. അപ്പം അത് അന്ന് എൻ്റെ അടുത്ത് ഒരുപാട് പേര് മോശമായിട്ടും, അതായത് എന്നെ എങ്ങനെ അതിൽ നിന്ന് മാറ്റാൻ പറ്റുമോ ആ രീതിയിലെല്ലാം വെറുപ്പിക്കുന്ന രീതിയിൽ എൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് അന്ന് അവർ പറഞ്ഞതിനേക്കാളും കുറച്ച് പേര് വന്നിട്ട് ബ്രോ ഒന്ന് ശ്രമിച്ചു നോക്ക്, നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യം നമ്മൾ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ, അതുകൊണ്ട് ഒന്ന് ശ്രമിച്ചു നോക്ക്, ചിലപ്പം ബ്രോ പറയുന്ന കാര്യം നടക്കുമായിരിക്കും, അല്ലെങ്കിൽ ശ്രമിച്ചാൽ നടക്കാത്ത കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മോട്ടിവേഷൻ തന്നു. അപ്പം എനിക്ക് അന്ന് ഒരു 50-50 ചാൻസിലാണ് നിന്നത്. കാര്യം എൻ്റെ സാഹചര്യങ്ങളും അങ്ങനെയാണ്. എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, അതായത് അതാണ് സംഭവം, ഫാമിലി സിറ്റുവേഷൻ അതാണ് സംഭവം, ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയാനില്ല, സിറ്റുവേഷൻ. അപ്പം അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്. എനിക്ക് പോകാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അപ്പം ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മൾ അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. എൻ്റെ അനുഭവം കൊണ്ട് എനിക്ക് മനസ്സിലാക്കിയ കേസാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളടുത്തും അതേ പറയാനുള്ളൂ. ഒരുപക്ഷെ ഇൻസ്റ്റയിൽ റീൽ കണ്ടിട്ടുള്ളവർക്ക് ഈ ഒരു ഡയലോഗ് കിട്ടിയിട്ടുണ്ടായിരിക്കും. നമ്മളെപ്പറ്റി മറ്റുള്ളവരെന്ത് പറയണോ അത് പറഞ്ഞോട്ട് പോട്ടെ, അത് വിട്ടേക്കണം, അതിനെ പറ്റി നോക്കാനേ നിൽക്കരുത്. നമുക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കി മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമേ നമ്മളും ഇനി ഈ ഒരു ഫീൽഡെന്നല്ല, നിങ്ങളിനി എന്താണ് ആഗ്രഹിക്കുന്നത് അതിൽ ഒരുപാട് നെഗറ്റീവ് വരും. നിങ്ങളിപ്പോൾ ഒരു കാര്യം ആഗ്രഹിച്ച് ഭയങ്കര സന്തോഷത്തോടെ ആയിരിക്കും അവരുടെ അടുത്ത് പറയണം. ഒരു കാരണവശാലും അവരത് അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. നമ്മൾ ആ മാക്സിമം അതിൽ നിന്ന് വെറുപ്പിക്കാൻ വേണ്ടി നോക്കും. അപ്പം അങ്ങനെ ആരെങ്കിലും സംസാരിച്ച് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നേക്കരുത്. അതിനങ്ങ് വിട്ടിട്ട് നിങ്ങളെ വഴിക്ക് അങ്ങ് തിരിഞ്ഞു പോകണം, അത്രയാണ്. അത് നിങ്ങൾ ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്, നിങ്ങൾക്ക് പറ്റും എന്നൊരു മനസ്സിലൊന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതുമായിട്ട് മുമ്പോട്ട് പോവുക. അല്ലാതെ ഒരു കാരണവശാലും ഈ വക നെഗറ്റീവുകൾ എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നിൽക്കാനോ, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നവരെ ശ്രദ്ധിക്കാനോ, നമ്മളെ വിശ്വാസം ഇല്ലാത്തവരെടുത്ത് സംസാരിക്കാനോ ഈ വക കാര്യങ്ങൾക്കൊന്നും നിൽക്കരുത്. അപ്പം ഞാനിതെൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ലൈഫിൽ ആദ്യമായിട്ട് എൻ്റെ പാസ്പോർട്ട് ഉപയോഗിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. എന്നാണ് ഭയങ്കര സന്തോഷം തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ സന്തോഷം കൊണ്ടിരുന്നത് ഇവിടെ ഇരിക്കാൻ വയ്യ കേട്ടോ. അമ്മാതിരി ഫീലാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചെയ്യുന്ന ആദ്യത്തെ അഡ്വഞ്ചർ എന്ന്. അപ്പോൾ അതിൽ ഒരുപാട് പേര് വന്നിട്ട് എനിക്ക് പേഴ്സണൽ ഒരു മെസ്സേജ് വെച്ച് ചോദിച്ചു, ബ്രോ ലഡാക്കൊക്കെ പോയിട്ട് വന്നില്ലേ, അതിലും വലിയ അഡ്വഞ്ചർ ഉണ്ടോ എന്ന്. അപ്പം അതിലും വലിയ അഡ്വഞ്ചർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യയിൽ നിൽക്കുമ്പോൾ അതൊരു സേഫ് സോണാണ്. ഇപ്പം പലരും പല അഭിപ്രായങ്ങളും പറയും ഇന്ത്യയെ പറ്റി. പക്ഷേ
ഇന്ത്യയിൽ മുഴുവനും പോയിട്ട് വരുമ്പോൾ നമുക്ക് തോന്നും കേരളമാണ് ഏറ്റവും സേഫാണ്. അപ്പം അതായത് എങ്ങനെ പറയാം, ഇനിയിപ്പോൾ ഞാൻ റൈഡ് ചെയ്ത് തുടങ്ങാൻ പോണതേ ഉള്ളൂ, വേറെ രാജ്യങ്ങളിൽ പോകാനായിട്ട് ഉള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇനി പോയി നോക്കാം, അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ അവിടെ എങ്ങനെയാണ്, ഇന്ത്യ ആണോ സേഫ്, മറ്റുള്ള രാജ്യമാണോ സേഫ് എന്ന് നമുക്ക് എന്തായാലും പോയി നോക്കാം. പിന്നെ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഈ പോകുന്ന രാജ്യത്തിൽ എനിക്ക് ഒരൊറ്റ മനുഷ്യനെ എനിക്ക് അറിയാൻ പാടില്ല. ഒരാളെ ഫോണിൽ കൂടെ ഞാൻ സംസാരിച്ചു, പുള്ളിക്കാരൻ വരാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വേണമെന്നുള്ള ടാക്സി കാര്യങ്ങളൊക്കെ പുള്ളിയാണ് അറേഞ്ച് ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ അടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട് എയർപോർട്ടിൽ. അപ്പം ഞാൻ ഒരു വാക്കിൻ്റെ വിശ്വാസത്തിൻ്റെ പുറത്താണ് പോകുന്നത്. അപ്പോൾ എൻ്റെ വലിയൊരു എമൗണ്ട് ഇല്ല, ഒരു ചെറിയൊരു എമൗണ്ടാണ് ഉള്ളത്. അപ്പോൾ ഇതെല്ലാം എനിക്ക് അവിടെ പോയി മാറ്റണം, അതായത് കറൻസി എക്സ്ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഈ വക ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ നമ്മൾ നോക്കണം ഒരു രാജ്യത്തിലോട്ട് പോയി കഴിഞ്ഞാൽ? മെയിനായിട്ട് ഞാൻ പറയാം, ഞാൻ ബൈക്ക് റൈഡാണ് ചെയ്യണത്, ആ രാജ്യത്ത് പോയിട്ട് ബൈക്ക് റൈഡാണ് ചെയ്യണത്. ഓക്കെ, അതാണ് സംഭവം. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന മാക്സിമം എഫേർട്ട് ഇട്ട് വീഡിയോസ് എന്തായാലും എത്തിക്കാം, എല്ലാവരും കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരുപാട് സന്തോഷത്തോടെയാണ് വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യണം. എന്തായാലും അടുത്ത് വരുന്ന വീഡിയോസ് കാണുക. ഞാനിപ്പോൾ എന്തായാലും ഇനി ചെന്നൈയിൽ നിന്ന് ഇനി ആ ഒരു രാജ്യത്തിലോട്ടാണ് പോകണം. ഓക്കെ, അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി പറയാണ്. യൂട്യൂബിൻ്റെ വ്യൂ അങ്ങനെ ഒരു സെഗ്മെൻറ്റ് ഞാൻ നോക്കിയിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ വ്യൂ ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ഇതുമായിട്ട് മുമ്പോട്ട് പോകണ്ട എന്ന് തോന്നിയിരുന്നെങ്കിൽ എനിക്കിത് ഇവിടെ പോലും വരാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ മെയിനായിട്ട് ഞാൻ പറയാം, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, യൂട്യൂബിൻ്റെ ഒരു വമ്പൻ റവന്യൂ അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ വലിയൊരു അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇനി നോക്കണില്ലെന്ന് പറഞ്ഞാൽ ഞാനത് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് വിഷമം തോന്നും. നമ്മൾ ഇടുന്ന എഫേർട്ടിന് ഉള്ള ഒരു വാല്യൂ ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിന്ന് കിട്ടില്ല. അപ്പോൾ അത് മനസ്സിലാക്കാത്ത കുറേ പേരുണ്ട് കേട്ടോ, അതാണ് എനിക്ക് മെയിനായിട്ടൊരു അതിനി പറയണ്ട, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടി പാടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എന്തായാലും ഇനി വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ എൻ്റെ ലൈഫിലെ ആദ്യത്തെ രാജ്യത്ത് ബൈക്ക് ഓടിക്കാനായിട്ട് പോവുകയാണ്, ഇന്ത്യ അല്ലാതെ വേറെ രാജ്യത്ത്. അപ്പോൾ എന്തായാലും നാളത്തെ വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ.